ഒക്ടോബർ 27 ഞായറാഴ്ച തുലാപ്പത്ത് പിറക്കുന്നതോടെ വടക്കേ മലബാറിൽ തെയ്യക്കാലത്തിന് തുടക്കമാകും. കാവുകളിലും ക്ഷേത്രങ്ങളിലും തോറ്റമ്പാട്ടിന്റെ താളത്തിൽ ചെണ്ടയും ചിലമ്പൊച്ചയും തീർക്കുന്ന കാലമാണ് കളിയാട്ടക്കാലം. ഇടവപ്പാതി വരെ നീണ്ടു നിൽക്കുന്ന ഈ ആഘോഷകാലം വടക്കേ മലബാറിലെ ജനങ്ങളുടെ അനുഷ്ഠാനവും ഒപ്പം ഉത്സവകാലവുമാണ്. പത്താമുദയം എന്ന് വിളിക്കുന്ന തുലാപ്പത്ത് മുതൽ ഇടവപ്പാതി വരെ ഉത്തര മലബാറിൽ ഇനിയുള്ള ദിനരാത്രങ്ങൾ കത്തുന്ന ചൂട്ടുകറ്റകളുടെ ചുകപ്പ് രാശിയിൽ മിന്നിത്തിളങ്ങുന്ന ഉടയാടകളോടെ ദ്രുതതാളത്തിൽ ചുവടുവയ്ക്കുകയും മഞ്ഞൾക്കുറി നൽകി അനുഗ്രഹം നൽകുകയും ചെയ്യുന്ന തെയ്യാട്ടക്കാലം. കന്നിക്കൊയ്ത്ത് കഴിഞ്ഞ രണ്ടാം വിളവിറക്കിയതിന്റെ ആരംഭ ദിനം കൂടിയാണ് തുലാപ്പത്ത്. കാർഷിക സംസ്കൃതിയുടെ നല്ല കാലത്തെ വരവേൽക്കാൻ തറവാടുകളിലും ഗ്രാമക്ഷേത്രങ്ങളിലും തെയ്യക്കാവുകളിലും പ്രത്യേക ചടങ്ങുകൾ നടക്കും. നിറതിരിയിട്ട നിലവിളക്കുകളും നിറനാഴിയും അന്തിത്തിരിയന്മാരും ആചാരക്കാരും ഉദയത്തിന് സൂര്യദേവനെ എതിരേൽക്കും. കൃഷി സമൃദ്ധിക്കും കന്നുകാലികളുടെ ക്ഷേമത്തിനും വേണ്ടി പ്രാർത്ഥിക്കും. പഴമയും പാരമ്പര്യവും ചേർത്ത് കെട്ടിയ ചെക്കിപ്പൂമാല, അനീതിക്കെതിരെയുള്ള പടപ്പുറപ്പാടിന്റെ ചുവന്ന ഉടയാട, ചായലും ചേർത്തെഴുതിയ മുഖത്തെഴുത്ത്, കുത്തുവിളക്കിന്റെ കരിമഷി, കുരുത്തോല ചമയങ്ങൾ എല്ലാം ചേർന്നാൽ പ്രകൃതിയായി. അത് തന്നെയാണ് തെയ്യം. ചുവപ്പും കറുപ്പും പോലുള്ള കടും ചായക്കൂട്ടുകളും വസ്ത്രങ്ങളും കുരുത്തോല കൊണ്ടുള്ള അലങ്കാരങ്ങളുമായി മനുഷ്യൻ സ്വയം ദൈവമായി മാറുന്ന വൈവിധ്യമാർന്ന ഈ ആരാധനാരൂപങ്ങൾ ഒരു കൂട്ടായ്മയുടെ മുഴുവൻ പൈതൃകത്തിന്റെ ഭാഗമാണ്. നെറ്റ്വർക്ക് ന്യൂസ്, പയ്യന്നൂർ.